പൊട്ടിച്ചൊടുക്കി. നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്നു, ഒരുമിച്ച് പഠിച്ചു, ഒരുമിച്ച് ബിസിനസ് ചെയ്ത്, ഒരുമിച്ച് പൊട്ടി, നമുക്ക് ഒരുമിച്ച് മരിക്കും. നമ്മുടെ മരണം ഒരു ക്ലാസിക്കായിട്ട് ജനം പറഞ്ഞു നടക്കട്ടാ ചെയ്തള. ശീല, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയണം, സത്യസന്ധമായിട്ട് എന്നോട് പറയണം. ഞാൻ നിന്നെ ചതിച്ചെന്ന് നിനക്ക് വല്ല തോന്നലുണ്ടാ മനസ്സിൽ? നമ്മള് ചെറുപ്പം മുതലുള്ള കൂട്ടുകാരാ. അന്നും ഇന്നും ഏതൊരു കാര്യത്തിനും നമ്മൾ ഒരുമിച്ച് നിന്നിട്ടുള്ളൂ. എൻ്റെ വീട്ടുകാർ പോലും എന്നെ ഉപേക്ഷിച്ച സമയത്ത് കാര്യം നീയാ എനിക്ക് കൂടെ ഉണ്ടായിട്ടുള്ളൂ. നമ്മളൊരു ബിസിനസ് ചെയ്തു, അത് പൊളിഞ്ഞുപോയി. അതല്ലാതെ അനവധി തവണ നമ്മൾ പല ശ്രമങ്ങളും നടത്തി നോക്കിയിട്ടുണ്ട്, പക്ഷെ വിജയിച്ചില്ല. പക്ഷെ ആളുകൾ അങ്ങനെയല്ലടാ പറയണത്. വെറുതെ നിന്നേച്ച നിന്നെ വിളിച്ചുണ്ടോന്ന് ഞാൻ ഈ ബിസിനസ്സിൽ പങ്കാളിയാക്കി നിന്നെ പറ്റിച്ച് നിന്നെ നശിപ്പിച്ചെന്നുള്ളതാണ് ഒരു വർത്താനം. നീ അത് വിശ്വസിക്കണ്ടെന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. നമ്മൾ രക്ഷപ്പെടാനേ ശ്രമിച്ചിട്ടുള്ളൂ, രക്ഷപ്പെടാനേ ഭാര്യ ശ്രമിച്ചിട്ടുള്ളൂ. ഞാൻ രക്ഷപ്പെടലോട് പോവാൻ പറയണ പേര്. ആ ആളുകൾ ആരും ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ലല്ലോ. നീ പറ, നീ സത്യസന്ധമായിട്ട് പറ. വെള്ളപ്പൊക്കം വന്നത് ഞാൻ കാരണമാണാ? ഈ നാട്ടിൽ കൊറോണ വന്നിട്ട് 3 കൊല്ലം രാജ്യം അടച്ചിട്ടത് ഞാൻ കാരണമാണാ? നീ പറ. നമുക്ക് തമ്മിൽ ഒരു വിശ്വാസം ഉണ്ടായ മതി പേര്. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിച്ചിട്ടില്ല. ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷെ വിധി എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, അത് നമുക്ക് അനുകൂലമല്ല. എല്ലാവരും വിജയിക്കണമെന്നില്ലല്ലോ, പരാജയപ്പെടുന്നവരും ഇല്ലേ ഭൂമിയില്. നമ്മൾ പരാജയപ്പെടാൻ വേണ്ടി മാത്രം ജനിച്ചവരാടാ. നമ്മൾ പരാജയപ്പെടാൻ വേണ്ടി അല്ലെ? നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാ? നമ്മുടെ ബിസിനസ് ഒന്ന് പച്ച പിടിച്ച് വന്നപ്പോ അല്ലേ ഈ ബുദ്ധിമുട്ടൊക്കെ കൂടി നമുക്ക് വന്നത്? ആർക്കും വേണ്ടാത്തവരാണെങ്കിൽ ഭൂമിക്ക് ഭാരമായിട്ട് എന്തിനാ വിചാരിക്കുക നമ്മള്? ഇനി വേണ്ട. നമ്മുടെ കയ്യിൽ പൈസ ഉള്ളപ്പോ കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ക്ലബ്ബുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാ പരിപാടിയും സ്പോൺസർ ചെയ്തത് നമ്മളല്ലേ ഈ നാട്ടില. ഇപ്പൊ ഒരു പന്നിക്കും നമ്മളെ വേണ്ട. ഇനി ഞാൻ ഒരു കാര്യം കൂടി നിന്നോട് ചോദിക്കാം. നമ്മളിപ്പോ എടുത്ത തീരുമാനം
നിന്റെ സ്വന്തം ഇഷ്ടത്തോടെ ചെയ്യണേണ്, അല്ലെ ഞാൻ നിർബന്ധിച്ചിട്ട് നീ മനസ്സുണ്ടാക്കിയാണ്? അത് നീ പറ. ഈ തീരുമാനം നിന്റെ മനസ്സിൽ ഉറപ്പിച്ചെടുത്ത തീരുമാനമല്ലേ? കാര്യേ, ഇതുവരെ നമ്മൾ ഒരുമിച്ച് തീരുമാനിച്ചിട്ടുള്ള, ഒരുമിച്ച് ഒപ്പം നിന്നിട്ടുണ്ട്. മരിക്കുന്നിടത്ത് എന്താ പിന്നെ നിനക്കൊരു സംശയം? ഇവിടെ നമ്മുടെ തീരുമാനം ഒന്നിച്ചെടുത്തതാവണ്ടേ? നിനക്കെന്താ സംശയം? സംശയമില്ല, ഞാൻ ചോദിച്ചാണ്, നീ അതടിക്ക്. എനിക്ക് ഒരു സംശയം മാത്രമേ ഉള്ളൂ പ്യാരെ. ഇത് കഴിച്ചാ നമ്മൾ മരിക്കില്ലേ? ഉറപ്പായിട്ടും മരിക്കും. ഞാനിത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത സാധനവും 2 വാങ്ങിയിട്ടുണ്ട്. ഇത് മരിച്ചില്ലേ വയറിളകും, അത് ഛർദിക്കും. പക്ഷെ അത് ഉള്ളിൽ ചെന്ന് നമ്മൾ ഉറപ്പായിട്ടും മരിക്കും. മറ്റവള് മാങ്കോ ജ്യൂസിൽ കൊടുത്തില്ലേ രേഷ്മ, സെയിം പ്രൊഡക്റ്റ് ആണത്. ധൈര്യമായിട്ട് വിശ്വസിക്കാം. പൊട്ടിച്ചോടിക്ക്. ഇത് കഴിച്ചിട്ട് മരിച്ചിട്ടില്ലെങ്കിണ്ടല്ലോ, ആശുപത്രി ചെന്നാ മൂട്ടി കൂടെ മരുന്ന് കയറ്റി മൊത്തം കലക്കിയിട്ട് അവര് പുറത്തേക്ക് ഇറക്കുള്ളൂ. ഇല്ല ചെയ്തുള്ള ഇത് സ്വയംഭം സാധനമാണ്. ഒരു വേദന ഉണ്ടാവില്ല, കുടല് നശിച്ച് പണ്ടാറടങ്ങി ഞങ്ങൾ ചത്തുപോകും. ഒരു ശല്യം ഉണ്ടാവില്ല. നീ അത് വലിച്ചേ, വലിക്കത്. എന്നെയൊക്കെ കാണിച്ചു തരാടാ, ഞങ്ങൾ ആരാണെന്ന് കാണിച്ചു തരാം. നിനക്ക് എന്തെങ്കിലും മാനസാന്തരം തോന്നിയാൽ നിനക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാം. പക്ഷെ ഒരു തുള്ളി പോലും ഞാൻ കൂടുതൽ എടുത്തിട്ടില്ല. കച്ചവടത്തിലും എടുത്തിട്ടില്ല, ഇതിലും എടുത്തിട്ടില്ല. അത്രേ സത്യമുള്ളവനാ പ്യാരി. ദൈവമേ, വലിയ ഇടങ്ങേറില്ലാതെ ഒന്ന് ഞങ്ങളെ രണ്ടുപേരെയും തീർത്ത് തന്നേക്കണം. നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്നു, ഒരുമിച്ച് പഠിച്ച്, ഒരുമിച്ച് ബിസിനസ് ചെയ്ത്, ഒരുമിച്ച് പൊട്ടി. നമുക്ക് ഒരുമിച്ച് മരിക്കാം. നമ്മുടെ മരണം ഒരു ക്ലാസിക്കായിട്ട് ജനം പറഞ്ഞു നടക്കട്ടാ ചെയ്തള. ഒരു മിനിറ്റ്, എന്തേ? തീർന്നതിന് മുമ്പ് ഞാൻ എന്റെ മോന്റെ ശബ്ദം ഒന്ന് കേൾക്കട്ട. നല്ലോണം പഠിക്കണമെന്ന് പറയുന്നു. ബെല്ലടിക്കണതിന് മുമ്പ് ഒരു 100 കൂട്ടം കാര്യങ്ങൾ ഗവൺമെന്റിന് പറയാനുണ്ട്. അത് കേട്ടിട്ട് വേണം ഫോൺ എടുക്കണേ. ആ, ബെല്ലടിക്കണ്ട്. എടുക്കൂല. നിന്നെയൊക്കെ ഒരു പട്ടിക്കും വേണ്ട, എടുക്കൂല. ആ കൊച്ചിനെ വരെ പറഞ്ഞ് തിരിപ്പിച്ചേക്കാണ് അവള്. 10 വയസ്സില്ലാത്ത തെണ്ടിനൊന്നും വിളിച്ചെടുക്കണ്ടെന്ന്. അടിക്കാൻ പറ്റേ? നീ ആ ഫോൺ എടുത്ത് ഫോർമാറ്റ് ചെയ്തോ. നമ്മ ചത്ത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഊളയൊക്കെ നമ്മുടെ ഹിസ്റ്ററി നോക്കിയാൽ മാനം പോവും. ഫോർമാറ്റ് ചെയ്തോ. പോയില്ലേ? കുടിച്ചോ. Cheers. Yeah.